മേലാറ്റൂർ ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് എൻ്റെ നമസ്കാരം. ഞാൻ കബീർ അലി, PSMO കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ അധ്യാപകനാണ്. യാത്രകളെയും കാടിനെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, വന്യജീവി ഫോട്ടോഗ്രാഫി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു ദിവസം നിങ്ങളുമായിട്ട് പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചും സലീം അലിയെക്കുറിച്ചും സംസാരിക്കാനും അതുപോലെ നിങ്ങളുടെ സയൻസ് ക്ലബിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അവസരം തന്ന നിങ്ങളുടെ പ്രിൻസിപ്പാൾ, അതുപോലെ തന്നെ നിങ്ങളുടെ അധ്യാപകർ, അവരോട് ഞാൻ എൻ്റെ നന്ദി ആദ്യമായിട്ട് അറിയിക്കുന്നു. നമ്മൾ പറഞ്ഞതനുസരിച്ച് 2 കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും സംസാരിക്കാനുള്ളത്. ഒന്ന് പരിസ്ഥിതിയെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും ഒക്കെയാണ്. രണ്ടാമത്തേത് സയൻസിനെ കുറിച്ചാണ്. ഇന്ത്യക്കാരായ നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അതായത് മൗലിക അവകാശങ്ങൾ നമ്മളുടെ ഭരണഘടന അനുവദിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മളുടെ ഭരണഘടന നമുക്ക് മൗലികമായിട്ടുള്ള കർത്തവ്യങ്ങളെയും നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ 7ാമത്തെയും 8ാമത്തെയും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടികൾ, കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസാരം നമുക്ക് തുടങ്ങാം. അതിൽ 7ാമത്തേതായിട്ട് പറയുന്നത് ടു പ്രൊട്ടക്റ്റ് ആൻഡ് ഇംപ്രൂവ് ദ നേച്ചുറൽ എൻവയോൺമെൻറ്റ് ഇൻക്ലൂഡിങ് ഫോറസ്റ്റ്, ലേക്സ്, റിവേഴ്സ്, വൈൽഡ് ലൈഫ് and to have compassion for all living organisms. അതായത് നമ്മളുടെ ചുറ്റിലുമുള്ള നമ്മളുടെ പരിസ്ഥിതിയെ, നമ്മളുടെ കാടുകളെ, നമ്മളുടെ തടാകങ്ങളെ, നമ്മളുടെ പുഴകളെ, നമുക്ക് ചുറ്റിലുമുള്ള മറ്റു ലിവിങ് ഓർഗാനിസംസിനെ, വന്യജീവികളെ ഒക്കെ സംരക്ഷിക്കാനും അവയുടെ കണ്ടീഷൻസിനെ ഇംപ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മളുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഓരോരുത്തരുടെയും ചുമലുകളിൽ നമ്മളുടെ ഭരണഘടന ഏൽപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഇതിൽ 8ാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ടു ഡെവലപ്പ് സയൻറ്റിഫിക് ടെമ്പർ, ഹ്യൂമനിസം, ദ സ്പിരിറ്റ് ഓഫ് എൻക്വയറി ആൻഡ് റിഫോം എന്നതാണ്. അന്ധമായ വിശ്വാസങ്ങളിൽ നിന്നും മാറിയിട്ട് ശാസ്ത്രീയമായി കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി ആണ്, അവൻ്റെ കർത്തവ്യമാണ്. ഇതിലെ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. നമ്മൾക്ക് ചുറ്റിലുമുള്ള പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ നമ്മൾ പരിപൂർണ ബാധ്യസ്ഥരാണ് എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മൾ 124ാം ജന്മദിനം ആഘോഷിക്കുന്ന ഡോക്ടർ സലീം അലി, അദ്ദേഹം നല്ല ഒന്നാന്തരം ഇന്ത്യൻ പൗരനായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം വളരെയധികം പരിസ്ഥിതിയെ സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ ഈ പരിസ്ഥിതിയുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഡോക്ടർ സലീം അലി. നമ്മളുടെ സൈലൻറ്റ് വാലി നാഷണൽ പാർക്ക് അതൊരു ദേശീയ ഉദ്യാനമായിട്ട് അല്ലെങ്കിൽ ഒരു നാഷണൽ പാർക്കാക്കി മാറ്റിയതിൻ്റെ പിന്നിൽ ഗവൺമെൻറ്റിനെ അതിന് പ്രഷറൈസ് ചെയ്ത വ്യക്തികളിൽ ഏറ്റവും മുന്നിൽ നിന്നിരുന്നൊരു വ്യക്തിയായിരുന്നു ഡോക്ടർ സലീം അലി. തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യ കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും മഹാനായിട്ടുള്ള പക്ഷി ശാസ്ത്രജ്ഞരിൽ, ജീവശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിന് ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ, ദ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ് സലീം അലിയെ വിളിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തും ചിട്ടയായി വ്യവസ്ഥാപിതമായി പക്ഷി നിരീക്ഷണം നടത്തിയ, അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയ വ്യക്തിയായിരുന്നു ഡോക്ടർ സലീം അലി. ഓർണിത്തോളജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓർണിത്തോളജി. ഓർണിത്തോളജിയിൽ ഇദ്ദേഹത്തിൻ്റെ ഗവേഷണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗവേഷണ പ്രബന്ധങ്ങൾക്കും പുസ്തകങ്ങൾക്കും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 1896 മുംബൈയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് സലീം മൊയ്സുദ്ദീൻ അബ്ദുൽ അലി എന്നതായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഉപ്പ മൊയ്സുദ്ദീൻ അദ്ദേഹത്തിന് 1 വയസ്സ് പ്രായമാകുമ്പോൾ തന്നെ മരണപ്പെട്ടു. ഉമ്മ സീനത്തുന്നീസ അദ്ദേഹത്തിന് 3 വയസ്സ് പ്രായമുള്ള സമയത്ത് മരണപ്പെട്ടു. 9 മക്കളിൽ ഏറ്റവും ഇളയ ആളായിരുന്നു ഡോക്ടർ സലീം അലി. ഉപ്പയുടെയും ഉമ്മയുടെയും മരണത്തിന് ശേഷം അവരെ വളർത്തുന്നത് മക്കളില്ലാത്ത അവരുടെ അമ്മാവനും അമ്മായിയുമായിട്ടുള്ള അമീറുദ്ദീൻ ത്യാബ്ജിയും ഹമീദ ബീഗവും ചേർന്നാണ്. സലീം അലിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അമീറുദ്ദീൻ ത്യാബ്ജി. ഇദ്ദേഹം നല്ലൊരു ഷാർപ്പ് ഷൂട്ടറായിരുന്നു അമീറുദ്ദീൻ ത്യാബ്ജി. അദ്ദേഹം സലീം അലിയെ ഷൂട്ടിംഗ് പഠിപ്പിക്കുകയും സലീം അലി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വേട്ടയ്ക്ക് പോകാറുമുണ്ടായിരുന്നു. ഒരു വേട്ടക്കാരൻ്റെ കണ്ണുകളിലൂടെയാണ് അദ്ദേഹം പക്ഷികളെ ആദ്യമായിട്ട് നിരീക്ഷിക്കുന്നത്. സലീം അലിയുടെ ആത്മകഥയുടെ പേര് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ദ ഫോൾ ഓഫ് എ സ്പാരോ എന്നാണ്, ഒരു കുരുവിയുടെ പതനം. അദ്ദേഹം 10 വയസ്സുള്ള സമയത്ത്, സലീം അലിക്ക് 10 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ എയർ ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ട കുരുവിയാണ് ഈ കുരുവി. ഈ കുരുവിയെ അദ്ദേഹം പിന്നീട് നിരീക്ഷിക്കുന്ന സമയത്ത് സാധാരണ കാണുന്ന അങ്ങാടിക്കുരുവിയെ പോലെയല്ല, മറിച്ച് ഇതിൻ്റെ കഴുത്തിൽ ഒരു നേരിയ കളർ വ്യത്യാസം അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നു. അദ്ദേഹം നേരെ അമ്മാവൻ്റെ അടുത്ത് ചെല്ലുന്നു. അമ്മാവനോട് ഇതേതാണ് കുരുവി എന്ന് ചോദിക്കുന്നു. പക്ഷികളെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മാവനായിട്ടുള്ള അമീറുദ്ദീൻ ത്യാബ്ജി. പക്ഷേ അദ്ദേഹത്തിനും ഈ കുരുവി ഏതാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അമീറുദ്ദീൻ ത്യാബ്ജി സലീം അലിയെയും കൂട്ടി ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ ഓണററി സെക്രട്ടറി ആയിട്ടുള്ള W.S. മില്യാർഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. 10 വയസ്സുകാരൻ മാത്രമായിട്ടുള്ള കുഞ്ഞു സലീം അലിയുടെ നിരീക്ഷണ പാഠത്തെ W.S. മില്യാർഡ് പ്രശംസിക്കുകയും സലീം അലി വെടിവെച്ച് പിടിച്ച ആ ഒരു പക്ഷി, ആ കുരുവി ഏതാണ് എന്ന് അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം സ്ഥിരമായി സലീം അലി ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ മ്യൂസിയം സന്ദർശിക്കാറുണ്ടായിരുന്നു. ഈ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം സ്ഥിരമായിട്ട് അദ്ദേഹം പക്ഷികളെ നിരീക്ഷിക്കുകയും പക്ഷികളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. പിന്നീട് സലീം അലി കോളേജിൽ ജോയിൻ ചെയ്തെങ്കിലും അദ്ദേഹത്തിന് ഡിഗ്രി മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബർമയിൽ പോവുകയും, പക്ഷേ ബർമയിലും അദ്ദേഹം പക്ഷി നിരീക്ഷണം അദ്ദേഹം തുടർന്നു കൊണ്ടുപോവുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ അദ്ദേഹം ബോംബെയിലേക്ക് തിരിച്ചെത്തുകയും സെൻറ്റ് സേവിയർ കോളേജിൽ നിന്ന് സുവോളജിയിൽ ഡിഗ്രി കരസ്ഥമാക്കുകയും ചെയ്തു. 1926 ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിലെ ഒരു ഗൈഡായിട്ട്, അവിടുത്തെ മ്യൂസിയത്തിലെ ഒരു ഗൈഡായി അദ്ദേഹം മാറുകയും കുറേ കാലം അവിടെ ഗൈഡായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് ജർമ്മനി സന്ദർശിക്കുകയും ലോകപ്രശസ്ത പക്ഷി നിരീക്ഷകനായിട്ടുള്ള ഇർവിൻ സ്ട്രോസ്മാനെ പരിചയപ്പെടുകയും അദ്ദേഹവുമായി ഒരുപാട് കാര്യങ്ങൾ, പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. 1930 വീവർ ബേർഡ്, നെയ്ത്തുകാരൻ പക്ഷിയെക്കുറിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെ അവസാനം ഒരു പ്രബന്ധം എഴുതുകയും ആ പ്രബന്ധം വളരെയധികം പക്ഷിശാസ്ത്ര മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. 1941 ദ ബുക്ക് ഓഫ് ഇന്ത്യൻ ബേർഡ്സ് എന്ന പേരിലൊരു പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്യുകയും പക്ഷി നിരീക്ഷണ ലോകത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം തീരുമാനിക്കുന്നതിൽ ആ പുസ്തകം വളരെയധികം സ്വാധീനം ചെലുത്തുകയുണ്ടായി. പിന്നീട് ലോകപ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായിട്ടുണ്ടായിരുന്ന ദില്ലൻ റിപ്ലിയുമായിട്ട് അദ്ദേഹം സഹകരിച്ച് ഒരുമിച്ച് അവർ 10 വോള്യങ്ങളിലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന എ ഹാൻഡ് ബുക്ക് ഓഫ് ദ ബേർഡ്സ് ഓഫ് ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ, 10 വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു ഹാൻഡ് ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പക്ഷി നിരീക്ഷണ ലോകത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വോള്യങ്ങളായിരുന്നു. വേറെയും ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 1967 അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്ന കോമൺ ബേർഡ്സ് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ദ ഫോൾ ഓഫ് എ സ്പാരോ, ഒറ്റയിരുപ്പിൽ അത് വായിച്ചു തീർക്കാൻ തക്ക പര്യാപ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് ദ ഫോൾ ഓഫ് എ സ്പാരോ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ. പക്ഷി നിരീക്ഷണ മേഖലയിലും പ്രകൃതി സംരക്ഷണ മേഖലയിലും അദ്ദേഹം നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ, സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ട് അന്താരാഷ്ട്ര ബഹുമതിയായി അദ്ദേഹത്തിന് 5 ലക്ഷം രൂപ ലഭിക്കുകയും
ഈ 5 ലക്ഷം രൂപയും അദ്ദേഹം ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുകയുമാണ് ചെയ്തത്. 1958 ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിക്കുകയുണ്ടായി. 1976 വീണ്ടും അദ്ദേഹത്തെ പത്മവിഭൂഷണും നൽകി അംഗീകരിക്കുകയുണ്ടായി. 1987 ജൂൺ 20 അദ്ദേഹം മരണപ്പെടുന്നത്. ഒരുപാട് കാലമായി പ്രോസ്ട്രേറ്റ് ക്യാൻസറുമായിട്ട് നീണ്ട യുദ്ധത്തിലായിരുന്നു അദ്ദേഹം. ആ സമയത്ത് 90 വയസ്സായിരുന്നു ഡോക്ടർ സലീം അലിക്ക്. ഇന്ത്യ കണ്ടതിൽ എന്നല്ല, ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രതിഭാശാലിയായിട്ടുണ്ടായിരുന്ന ഒരു ശാസ്ത്രജ്ഞനും പക്ഷി നിരീക്ഷകനും എൻവയോൺമെൻ്റലിസ്റ്റും ആയിരുന്നു ഡോക്ടർ സലീം അലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനം നാഷണൽ ബേർഡ് വാച്ചിങ് ഡേ, ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് ഏറ്റവും അനുയോജ്യമായ ഒന്ന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡോക്ടർ സലീം അലിയെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് പക്ഷികളെക്കുറിച്ചും പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുമാണ്. നിങ്ങൾ പോളിനേഷനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പരാഗണം. സസ്യങ്ങളുടെ പ്രത്യുൽപാദനത്തിൽ പോളിനേഷന് വളരെയധികം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതിൻ്റെ ഏജൻസായിട്ട് പ്രവർത്തിക്കുന്നത് വണ്ടുകളും പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും സസ്യങ്ങളുടെ വിത്ത് വിതരണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് പക്ഷികളാണ്. ഡോഡോ പക്ഷിയെക്കുറിച്ചും കാൽവേരിയ മേജർ എന്ന മരത്തെക്കുറിച്ചും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. മനുഷ്യൻ കൂട്ടമായി കൊന്നൊടുക്കിയത് കാരണം ഡോഡോ പക്ഷികൾ ഭൂമിയിൽ നിന്നില്ലാതെയായി. ഡോഡോ പക്ഷി കഴിച്ച് അത് കാഷ്ടിച്ചു കഴിഞ്ഞാൽ മാത്രം വിത്ത് മുളക്കുന്ന കാൽവേരിയ മേജർ എന്ന മരം, ആ മരത്തിൽ ഇപ്പോൾ വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ ഭൂമിയിൽ ശേഷിക്കുന്നുള്ളൂ. ഒരു പക്ഷി ഇല്ലാതെയായത് കാരണം ഒരു മരം ഭൂമിയിൽ നിന്നില്ലാതെയാവുന്നു. ഈ മരമില്ലാതെ ആയത് കാരണം ഇനി വേറെ എന്തൊക്കെ ജീവജാലങ്ങളാണ് ഇല്ലാതെയാവുന്നത് എന്നുള്ളത് അത് നശിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളും പരസ്പരം കണക്റ്റഡ് ആണ്. ആ ഒരു ജൈവ ശൃംഖല നിലനിർത്തുന്നതിൽ വളരെ വലിയൊരു പങ്ക് പക്ഷികൾക്കുമുണ്ട്. അപ്പോൾ പക്ഷികളുടെ ഒരു ജൈവ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് പക്ഷികളെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആളുകൾക്ക് വരെ വളരെയധികം ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ഹോബിയാണ് ബേർഡ് വാച്ചിങ്, പക്ഷി നിരീക്ഷണം. അത് വെറുമൊരു ഹോബിയായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതൊരു പ്രൊഫഷനായിട്ട് ജോലിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. എങ്ങനെയാണെങ്കിലും അത് വളരെ ആനന്ദദായകമായിട്ടുള്ള ഒന്നാണ്, നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷികളെ നിരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പക്ഷികൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആവുന്ന സമയം രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ്. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയം തൊട്ട് ഒരു 9-10 മണി വരെയും, അതിനുശേഷം വൈകുന്നേരം ഒരു 4 മണി തൊട്ട് 6 മണി വരെയുള്ള സമയങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പക്ഷികളെ നന്നായിട്ട് നിരീക്ഷിക്കാൻ കഴിയുന്നത്. നിങ്ങൾക്ക് കുട്ടികളെന്ന രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീടിനടുത്തും പറമ്പിലും തൊടിയിലുമൊക്കെയുള്ള പക്ഷികളെ നിരീക്ഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒന്നായിരിക്കും ഈ പക്ഷി നിരീക്ഷണം. പക്ഷികൾ അവരുടെ വലിപ്പം, അതിൻ്റെ നിറം, ശബ്ദം, ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പക്ഷികളെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാൻ കഴിയും. കിളി എന്നുള്ളൊരു ആപ്പ് വളരെ ഈസി ആയിട്ട് ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആപ്പാണ് കിളി. ഫേമസ് ആയിട്ടുള്ള ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും അതുപോലെ തന്നെ പക്ഷി നിരീക്ഷകനുമായിട്ടുള്ള വിജേഷ് വള്ളിക്കുന്ന് ആണ് ഈ ഒരു ആപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. അതിൽ നിങ്ങൾക്ക് പക്ഷിയുടെ രൂപം വെച്ചുകൊണ്ട്, അതിൻ്റെ വലിപ്പം വെച്ചുകൊണ്ട്, അതിൻ്റെ ശബ്ദം വെച്ചുകൊണ്ട് ഒക്കെ നമുക്ക് പക്ഷികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, പേര് വെച്ചുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ള ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള മാർഗ്ഗങ്ങൾ അതിനകത്തുണ്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങൾ പക്ഷി നിരീക്ഷണം തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വളരെയധികം സഹായിക്കാൻ കഴിയുന്ന ഒരു ആപ്പാണ് കിളി. അപ്പോൾ നമുക്ക് നമ്മളുടെ വീടിന് ചുറ്റുമുള്ള കുറച്ച് പക്ഷികളെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ എൻ്റെ ക്യാമറയിലെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലൂടെ ഒന്ന് പോയി നോക്കാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു പക്ഷിയാണ് യെല്ലോ ഫൂട്ടഡ് ഗ്രീൻ പീജിയൻ, അല്ലെങ്കിൽ മഞ്ഞക്കാലി പച്ചപ്രാവ്. പല ആളുകളും കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇതിൻ്റെ ഒരു ക്യാമഫ്ലാഷ് കപ്പാസിറ്റിയാണ് അത്. ഇത് മരത്തിലിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. നാട്ടിൽ ആൽമരത്തിൻ്റെ കാ പഴിക്കുന്ന സമയത്ത് ഇവർ കൂട്ടമായിട്ട് വരാറുണ്ട്.
ഇതോടുകൂടെ നമ്മളുടെ ഫസ്റ്റ് സെഷൻ, ആദ്യത്തെ സെഷൻ ഇതോടുകൂടെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ സെഷൻ സയൻസുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തുന്നു. അതായത് നമ്മളുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി, എട്ടാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരു സയൻറ്റിഫിക് ടെമ്പറിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട്, പഠിച്ചുകൊണ്ട്, നിരീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സയൻറ്റിഫിക് ടെമ്പർ നമ്മൾ ഡെവലപ്പ് ചെയ്യണം എന്നാണ് നമ്മളുടെ ഭരണഘടനയിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ എട്ടാമത്തതായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ളൊരു ടേം ഉപയോഗിക്കുന്നത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിൽ അദ്ദേഹം കൃത്യമായിട്ട് സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് പറയുന്നുണ്ട്. ലോകത്ത് ആദ്യമായി സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള ഒരു ടേം ഉപയോഗിക്കുന്നത് ജവഹർലാൽ നെഹ്റു. നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളോടുള്ള നമ്മളുടെ സമീപനം, അതിനെ ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച് കണ്ടെത്തി അതിനെ സമീപിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അല്ലാതെ നമ്മൾ പറഞ്ഞു കേട്ട, നമ്മളുടെ പൂർവികർ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളെ പിന്തുടർന്നുകൊണ്ടാവരുത് എന്നുള്ളതാണ്. നെഹ്റു വളരെ മോഡേണായിട്ടുള്ള ചിന്താഗതികളുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇന്ത്യയെ മോഡേണൈസ് ചെയ്യുന്നതിൽ ജവഹർലാൽ നെഹ്റു വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് സയൻസിലൂടെയാണ് നമ്മൾ ലോകത്തെ നോക്കിക്കാണേണ്ടത്, അന്ധവിശ്വാസങ്ങളിലൂടെയല്ല. പക്ഷേ സയൻസും നമുക്ക് രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നല്ല രീതിയിൽ മനുഷ്യൻ്റെ ജീവിതത്തെ സുഖകരമാക്കാനും ഏറ്റവും ദുരിതപൂർണ്ണമാക്കാനും ഇതേ സയൻസ് കൊണ്ട് തന്നെ നമുക്ക് കഴിയും. സയൻസിനോടുള്ള മനുഷ്യൻ്റെ അപ്രോച്ച് ഒട്ടും സയൻറ്റിഫിക് അല്ലാതെയായി മാറുന്ന സമയത്താണ് പലപ്പോഴും സയൻസ് മനുഷ്യന് ഉപദ്രവകാരിയായിട്ട് മാറാൻ തുടങ്ങുന്നത്. ആറ്റം ബോംബും അണുബോംബും ന്യൂക്ലിയർ ബോംബുകളും ഒക്കെ ഉണ്ടാക്കുന്നത് ഇതേ സയൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അത് മനുഷ്യനെ വളരെയധികം ദുരിതത്തിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ആയുധ പന്തയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സയൻസ് ഏറ്റവും വലിയൊരു വില്ലനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. സയൻസ് അല്ല പ്രശ്നം, മറിച്ച് മനുഷ്യൻ്റെ സയൻസിനോടുള്ള സമീപനമാണ് പ്രശ്നം. മനുഷ്യൻ സയൻസിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ച് സയൻസ് വില്ലനും ഹീറോയുമായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. മാനവരാശിയുടെ നന്മക്കും പുരോഗതിക്കും വേണ്ടി ശാസ്ത്രത്തെയും ശാസ്ത്രീയമായ കണ്ടെത്തലുകളെയും ഉപയോഗിക്കാൻ നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സയൻസ് ക്ലബ്ബും ഈ വർഷത്തെ പക്ഷി നിരീക്ഷണ ദിനാചരണവും ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.